150-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തൻ ഇപ്രകാരം പറയുകയാണ്, കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളെ പ്രതി അവിടുത്തെ സ്തുതിക്കുവിൻ. ഹല്ലേലൂയ. കാഹളനാദത്തോടെ തപ്പുകൾ കൊട്ടി അവിടുത്തെ ആരാധിക്കുവിൻ, അവിടുത്തെ സ്തുതിക്കുവിൻ എന്ന് സങ്കീർത്തകൻ നമ്മോട് പറയുകയാണ്. ഈ സമയങ്ങളിൽ വീണ്ടും നമ്മൾ കർത്താവിനെ ആരാധിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. ഗാനശുശ്രൂഷകരോടൊക്കെ ചേർന്ന് തപ്പുകൾ കൊട്ടി, കിന്നരം വീട്ടി, തന്ത്രി നാദത്തോടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സ്തുതി ആരാധനയിലൂടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമുക്കതിനാൽ വലിയ ആഗ്രഹത്തോടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം. ഇത് നമ്മെ സഹായിക്കുന്നത് പ്രകാശ് ബ്രദറാണ്, പ്രകാശ് ഒയം. നമുക്ക് സഹോദരനോട് ചേർന്ന് വലിയ സന്തോഷത്തോടുകൂടി ദൈവത്തെ ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ പറ്റും. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ വിളിക്കുന്നത് വലിയവനായ ഒരു ദൈവത്തെയാണ്, എല്ലാ സാധ്യമായ ഒരു ദൈവത്തെ. വിശ്വാസത്തിൽ ഒരു വ്യക്തി ദൈവത്തെ വിളിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം വീര്യപ്രവൃത്തികൾ ചെയ്തു തുടങ്ങും. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 41-ാം തിരുവചനം എന്തെന്നാൽ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യും, ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് ഈ ദിവസം, ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് വലത് കയറി വരുത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ചെയ്യാൻ തയ്യാറാണ്, സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഒരു കാര്യം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി തമ്പുരാന്റെ മുമ്പിൽ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ ജീവിതത്തിൽ ഫലമണിയുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വീര്യപ്രവൃത്തി. നമ്മളിപ്പോൾ പാടാൻ പോകുന്ന ഗാനം ദൈവത്തിന്റെ വീര്യപ്രവൃത്തിയെ വർണ്ണിച്ചുകൊണ്ടുള്ള, അത്ഭുത പ്രവൃത്തിയെ വർണ്ണിച്ചുകൊണ്ടുള്ള വരികളാണ് നമ്മൾ പാടി ആരാധിക്കാനായിട്ട് പോകുന്നത്. ഇത് പറയുമ്പോൾ, 2 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട ഷാജി തുമ്പച്ചാറ ലച്ചൻ ഇവിടെ ഒരു നൈറ്റ് വിജിലില് പ്രസംഗിക്കാൻ വന്നപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നാഥൻ ചെയ്യാൻ പോകുന്നു. ഈ വരികൾ പാടിക്കൊണ്ടാണ് തുടങ്ങിയത്. ഈ ശുശ്രൂഷ ടെലികാസ്റ്റ് ചെയ്യുന്ന ദിവസം ബാംഗ്ലൂര് ഒരു സഹോദരി ടിവിയുടെ മുമ്പിൽ ഇരുന്ന് കണ്ടപ്പോൾ ഈ വരികൾ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കുന്ന പോലെ തോന്നി. ഇതിനിടയിൽ, ഈ പാട്ടിനിടയിൽ ആ സഹോദരി ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ബാംഗ്ലൂർ KR മാർക്കറ്റിലൂടെ അവരുടെ ഒരു വലിയ കാറുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ സ്കൂൾ വിട്ട സമയമായിരുന്നു. ഈ കാറ് ഒരു കുട്ടിയുടെ കാലിൽ കൂടി വീലം കയറിപ്പോയി. കുട്ടി നിലവിളിച്ചോടെ നിലത്തേക്ക് അങ്ങിരുന്നു. ആൾക്കാരിൽ ഓടിക്കൂടി. ഇപ്പോൾ ചേച്ചി പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, നീ പെട്ടെന്ന് മാർക്കില്ല, തല്ല് കിട്ടും. ചേച്ചി ഇത് മാനേജ് ചെയ്യാൻ നോക്കി. അപ്പോൾ ചേച്ചിയുടെ ഉള്ളിൽ പെട്ടെന്ന് വന്നൊരു പാട്ട്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തി ഒന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. ഇതിങ്ങനെ അലയടിച്ചു കൊണ്ടിരുന്നു. അവിടെ നിന്ന് ആശുപത്രി കൊണ്ടുപോയി. ഡോക്ടർ കൊച്ചിൻ്റെ കാലിൽ ഷൂരി ഒന്ന് പിടിച്ചു നോക്കുമ്പോൾ കൊച്ചു നിലവിളിച്ചു. ഡോക്ടർ പറഞ്ഞു, കാലിൻ്റെ അസ്ഥികൾ മുഴുവൻ പൊടിഞ്ഞിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ചേച്ചിക്ക് ബോധം കെടുന്നതുപോലെ തോന്നി. പെട്ടെന്ന് ഡ്രൈവറെ വിളിച്ചു. അയാൾ പറഞ്ഞു, കേസ് ചാർജ് ചെയ്ത് സർക്കിളിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്യാതെ ഞാൻ കൊച്ചിനെ നോക്കില്ല. അപ്പം ഡോക്ടർ, അപ്പോൾ ചേച്ചി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നാഥൻ ചെയ്യാൻ പോകുന്നു. അപ്പം ഡോക്ടറെ അടുത്ത് ഡ്രൈവർ പറഞ്ഞു, സാറേ ഞങ്ങൾ കേസ് ചാർജ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, വണ്ടിക്ക് പേപ്പറെല്ലാം ക്ലിയറാണ്, പക്ഷെ അതിനു മുമ്പ് നിങ്ങളൊന്ന് എക്സ്റേ എടുക്കണം. അപ്പോൾ ചേച്ചി ഇങ്ങനെ പാടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്നും നാഥൻ ചെയ്യാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഡ്രൈവറുടെ നിർബന്ധത്തിന് വഴങ്ങി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ഒരു കുഴപ്പം കൊച്ചിനില്ല. പെട്ടെന്ന് കൊച്ചിൻ്റെ കാല് സൗഖ്യപ്പെട്ടു, വേദന മാറി. കൊച്ചു ഷൂ എടുത്തിട്ട്
നടന്ന് വീട്ടിലേക്ക് പോയി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നമ്മളിപ്പോൾ പാടി ഒന്ന് എഴുന്നേറ്റ് ഒന്ന് പാടി ആരാധിക്കാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവർ, ഉള്ളു തുറന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം വീര്യപ്രവൃത്തി ചെയ്യും, വ്യക്തി ജീവിതങ്ങളിൽ ദൈവം വീര്യപ്രവൃത്തി ചെയ്യും. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഗായക സംഘത്തോടൊപ്പം ഈ വരികൾ പാടി ആരാധിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്വതന്ത്രമായി സ്തുതിക്കട്ടെ എല്ലാവരും ചേർന്ന്. ഹല്ലേലൂയ കർത്താവേ, സ്തോത്രം. ആരാധിക്കുന്നു കർത്താവേ, വാഴ്ത്തുന്നു കർത്താവേ, പുകഴ്ത്തുന്നു കർത്താവേ, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. ജീവിത തകർച്ചകളിലേക്ക് കടന്നു വരണമേ, എല്ലാ സങ്കടങ്ങളിലേക്കും അവിടെ കടന്നു വരണമേ. അത്ഭുതമായ ദൈവമേ, അങ്ങയുടെ വീര പ്രവർത്തിക്കാൻ അത്ഭുതങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കടന്നു വരണമേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ നിഴൽ വിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇടപെടൽ ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ഇടപെടല്, രോഗികൾ സൗഖ്യപ്പെടുന്ന, തകർച്ചകൾ വിട്ടുമാറുന്ന, എല്ലാ ആത്മീയ ബന്ധനങ്ങളും തകർന്നു വീഴുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അങ്ങ് പ്രവർത്തിക്കണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് സ്വരമയത്തെ സ്വതന്ത്രമായി സ്തുതിച്ചു ആരാധിക്കാം. കുടുംബങ്ങളിൽ ആത്മാവ് ചലിക്കട്ടെ, ബന്ധനങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് ചലിക്കട്ടെ, ദൈവത്തിന്റെ വീരഭവത്തെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗോറി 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 മഹത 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 യേശുവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി. വിശ്വസിക്കാത്ത കരമടിച്ചോട് നീയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് ആദ്യം ചെയ്യാൻ പോകുന്നു. കേൾക്കുന്നവരും കാണുന്നവരും അതിശയം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വീര്യ പ്രവൃത്തി ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് ചെയ്യണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അത്ഭുതവാനായ ദൈവമേ, അങ്ങയുടെ അഭിരമേയമായ ശക്തി തളർന്ന ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ ഞങ്ങൾ സ്തുതിച്ചാരാധിച്ചുടങ്ങിയ നിമിഷങ്ങളിൽ ഇടപെടട്ടെ, ഇടപെടലുണ്ടാകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഘോറേ ഘോറേ മഹത കഥാവേ, മഹത്വം മഹത കഥാവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു നിഴൽ വിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഥാവിന്റെ കരങ്ങളിൽ ഞങ്ങൾ വസിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പാ ശിവേ, നന്ദി കഥാവേ. സ്തുതി സ്തുതി സ്തുതി, ഹല്ലേലൂയ. ആരാധിച്ചോട് നമുക്ക് കരമടിക്കാം, ആരാധിച്ചോട് കരമടിക്കാം, ആരാധിച്ചോട് കരമടിക്കാം. യേശുവിന്റെ ദിവ്യനാമം വിളിച്ചുകൊണ്ട്, യേശുവിന്റെ ദിവ്യനാമം വിളിച്ചുകൊണ്ട് നമുക്ക് കരമടിച്ചു പാടാം. അതിശയമെന്ന് ജനം പറയും, വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. ദൈവത്തിന്റെ മഹത്വം നിഴൽ വീരിക്കും, ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. വലിയ വിശ്വാസത്തോടെ
ഞങ്ങൾക്ക് മാറ്റിച്ചവിടെ വലിയ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക നാം ഉള്ളുതുറന്ന് ദൈവത്തെ ആരാധിക്കുമ്പോഴാണ്. ഉള്ളുതുറ ദൈവത്തെ തൊടുന്ന നിമിഷങ്ങളിലാണ് ദൈവത്തിന്റെ അത്ഭുത ശക്തി നമ്മളിൽ പ്രകടമായി തുടങ്ങുക. മാറിപ്പോകാത്ത ഭാരം നിറഞ്ഞ ഒരു കല്ല് കഥാവേ ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. എടുത്തു മാറ്റാൻ പറ്റാത്ത, ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് മാറാത്ത ഭാരമേറിയ ഒരു ജീവിത ഭാരത്തിന്റെ ഒരു വലിയ കല്ല് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. അങ്ങിപ്പോൾ അത് എടുത്തു മാറ്റണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്റെ കഥാവേ, നിന്റെ വചനമയച്ച് നിന്റെ കൃപയിറക്കി ഞങ്ങളുടെ ഹൃദയത്തെ അനുഗ്രഹപൂർണ്ണമാക്കണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മഹത്വ കഥാവേ, മഹത്വം യേശുവേ, നന്ദി. മാറിപ്പോകാത്ത ഒരു വലിയ കല്ല് നിന്റെ മാറത്തീരിപ്പുണ്ട് ദൈവ പൈതലേ. ദൈവത്തിന്റെ വചനം വന്നു ചേരുമ്പോൾ കല്ലുമാറി കരളി കൃപ നിറയും. ദൈവം ചെയ്യാൻ പോകുന്നു, കേട്ടാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാടും ചെയ്യാൻ പോകുന്നു. കഥാവേ, ഞങ്ങളുടെ ജീവിതത്തില് ശരിഞ്ഞ് മറിഞ്ഞു വീഴാൻ പോകുന്ന മതില് പോലെ തകർന്ന അനുഭവങ്ങളെ എടുത്തു മാറ്റണമേ. വേലി പൊളിഞ്ഞു കിടക്കുന്ന ജീവിതാവസ്ഥകളെ അവിടെ നിന്ന് അനുഗ്രഹപൂർണ്ണമാക്കി മാറ്റണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ദിവ്യനാമത്തിന്റെ ശക്തി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ ഒഴുക്കുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, കനമയത്തെ നമുക്കൊന്ന് സ്തുതിക്കാം എല്ലാവരും ചേർന്ന്. കനമയത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കേട്ടിടത്തു നിന്നെ ഉയർത്തി ഉന്നതനാം യേശു ഒരു പ്രവൃത്തി ചെയ്യും. ദൈവം ചെയ്യാൻ പോകുന്നു, സമ്മതിക്കാത്ത പ്രവൃത്തി ഒന്ന് നാടും ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവൃത്തി ഒന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തി ഒന്ന് നാടും ചെയ്യാൻ പോകുന്നു. കുടുംബത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ തൊടുന്നതിനോ നന്ദി പറയുന്നു, പിടിപ്പിക്കുന്നതിനോ നന്ദി പറയുന്നു, അനുഗ്രഹത്തിനോ നന്ദി പറയുന്നു. യേശുവേ, തടസ്സങ്ങളെ മാറ്റുന്നതിനോ നന്ദി പറയുന്നു. അവിടുത്തെ രാജ്യത്തെ ഓർത്ത് ആരാധിക്കുന്ന ആരാധിക്കുന്നു. യേശുവേ, മഹത്വം മഹത്വം കർത്താവേ, മഹത്വം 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 മഹത്വം. ഓ ഹല ഹല ഹലാ
hala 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 ishwe nandi karthave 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 yeshu ഒരു ദിവ്യ സമ്പത്താണ്. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 2:6 വചനം ഇങ്ങനെ നമ്മോട് അരുളി ചെയ്യുന്നു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഇതാ ഞാൻ ഒരു കല്ല് സ്ഥാപിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടതും അമൂല്യമായ ഒരു കല്ല്, മൂലക്കല്ല്. അതിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. അതിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. യേശു എന്ന മൂലക്കല്ലിൽ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്ന വ്യക്തികൾക്ക് ഒരു കാരണവശാലും ലജ്ജിക്കേണ്ടി വരികയില്ല. ഒരു കാരണവശാലും ലജ്ജിക്കേണ്ടി വരികയില്ല. അതിൽ വിശ്വസിക്കുന്നവർക്കത് അഭിമാനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, ആ ദിവ്യ സമ്പത്ത് യേശു എന്നതാണ്. യേശു എന്ന വ്യക്തിയാണ് നമുക്ക് വേണ്ടി മരിച്ച, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത, നമുക്ക് അനുദിനം അനുഗ്രഹങ്ങൾ നൽകുന്ന, അനുദിനം കരങ്ങളിൽ താങ്ങുന്ന സർവശക്തനായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് യേശുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുഖം നമ്മുടെ ഉൾക്കണ്ണുകളിൽ നമുക്ക് കാണാം. ആ ഉൾക്കണ്ണുകളിൽ കണ്ടുകൊണ്ട് ആ ദൈവത്തെ നമ്മളിപ്പോൾ പാടി ആരാധിക്കാനായിട്ട് പോവുകയാണ്. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്ത്. ഗായസംഘം ആ വരികൾ പാടുമ്പോൾ നമുക്കതിനോട് ചേർന്ന് ആരാധിക്കാം. ഉള്ളത് കൊടുത്ത് ഏകാഗ്രഹമായി യേശുവെന്ന, ഏകാഗ്രതയോടെ യേശുവെന്ന നാമത്തെ വിളിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കാം. ഞങ്ങൾക്കായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു ഇമ്മാനുവേലായി, ഞങ്ങളോടൊപ്പം കൂടാരം പഠിക്കുന്ന ദൈവമായി കടന്നു വന്ന് ഞങ്ങളുടെ പാപങ്ങളെല്ലാം അങ്ങ് ഏറ്റെടുത്തു, ഞങ്ങളെ സ്വതന്ത്രമാക്കി. അങ്ങാണ്, അങ്ങാണ് കർത്താവേ ഞങ്ങളുടെ ദിവ്യ സമ്പത്ത്. അങ്ങാണ് കർത്താവേ ഞങ്ങൾക്കെല്ലാമെല്ലാം. അങ്ങയെ കൂടാതെ ഒരു ജീവിതം ഞങ്ങൾക്കില്ല കർത്താവേ. ഞങ്ങളങ്ങയെ സ്നേഹിച്ചുകൊണ്ട്, ഉള്ളു തുറന്ന് സ്നേഹിച്ചുകൊണ്ട് ആരാധിക്കുന്നപ്പാ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനായി രക്ഷകനായി കർത്താവായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിക്കുന്നു. എല്ലാ ആവശ്യങ്ങളും നടത്തി തരുന്ന പൊന്നേശു തമ്പുരാനെ, അങ്ങയുടെ സ്നേഹം അവർണ്ണനീയമാണ്. അങ്ങയുടെ സ്നേഹം അതിരുകളില്ലാത്തതാണ്.
ഓരോ നിമിഷങ്ങളിലും ഓരോ സ്പന്ദനങ്ങളിലും അങ്ങയുടെ ദിവ്യ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നു യേശുവേ. അങ്ങയെ ഞങ്ങളെ അങ്ങയുടെ ഉള്ള കയ്യിൽ എപ്പോഴും താങ്ങി നടത്തി എപ്പോഴും കൂടെ നൽകാം നിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ഞങ്ങളെ പരിപാലിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ട് സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വരികൾ പാടി ദൈവത്തെ ആരാധിക്കാം. എല്ലാ കരങ്ങളും ഉയർത്തപ്പെടട്ടെ. യേശുവേ, യേശുവേ, ലോകത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഈ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഞങ്ങളെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട് കർത്താവേ. അങ്ങ് സ്വതന്ത്രമാക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ പരിപാലിക്കുന്ന കരുണയ്ക്കായി നന്ദി പറയുന്നു. ലോകക്കാർ, ലോകത്തിലുള്ള സകല മനുഷ്യരെ ഞങ്ങളെ ദുഷിച്ച് പറഞ്ഞിട്ടുണ്ട് കർത്താവേ, കുറ്റം വിധിച്ചിട്ടുണ്ട്. എങ്കിലും ആ മേഖലകളിൽ ഞങ്ങൾ ഉയർത്താൻ പോകുന്ന സ്നേഹത്തിനായി സ്തോത്രം, അനുഗ്രഹത്തിനായി സ്തോത്രം. കലമയർത്തി നമുക്കൊന്ന് സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ എല്ലാ കണ്ണുനീരുകളെയും സമർപ്പിച്ചുകൊണ്ട് ദൈവ വൈദലേ, നിന്റെ കുടുംബത്തിൽ കടന്നു വന്ന, നിന്നെ ചേർത്തണയ്ക്കുന്ന യേശുവിന്റെ ദിവ്യ കടാക്ഷത്തെ ഓർത്തുകൊണ്ട്, ദിവ്യ സ്പർശനത്തെ ഓർത്തുകൊണ്ട് സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ, ഗ്ലോറി, മഹത്വ കർത്താവേ, ഹല്ലേലൂയ, അങ്ങയുടെ സ്പർശനത്തിനായി നന്ദി പറയുന്നു, സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു, ഇടപെടലിനായി നന്ദി പറയുന്നു. ഗ്ലോറി, ഗ്ലോറി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ. ലോകത്തിൽ ഞങ്ങൾ കൊള്ളതെല്ലാം നഷ്ടമാകിലും, ലോകത്തിൽ ഞങ്ങൾ കൊള്ളതെല്ലാം നഷ്ടമാകിലും, ലോക കർത്താവേ, നിത്യജീവന്റെ മൊഴികള്, വാക്കുകള്, വചനം അങ്ങയുടെ പക്കലുണ്ടല്ലോ. അങ്ങയെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാണ് കർത്താവേ? അങ്ങയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ അനുവദിക്കുന്ന അങ്ങയുടെ ദയക്കായി നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ ജീവ വചസ്സുകൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനോട് നന്ദി പറയുന്നു. ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളെ സ്പർശിക്കുന്നതിനായി നന്ദി പറയുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. രണ്ട് കരമയത്തെ പിടിച്ചുകൊണ്ട് ഈ നിമിഷങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് സ്വതന്ത്രമായി എല്ലാം മറന്ന് പ്രിയ ദൈവ മക്കളെ, ഈ നിമിഷങ്ങളില് നിന്റെ ജീവിതത്തില്, നിന്റെ ശരീരത്തില്, നിന്റെ മനസ്സില്, ആത്മാവില്, ഭൗതിക മേഖലകളില് ദൈവം മുറിവേറ്റ കരം വെച്ച് അനുഗ്രഹിക്കുന്നു. വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് ആരാധിക്കാം. ഗ്ലോറി, ഗ്ലോറി, മഹത്വ കർത്താവേ, മഹത്വം, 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 യേശുവേ, ആരാധന. ഗ്ലോറി, ഗ്ലോറി, ഹല്ലേലൂയ. കുടുംബത്തിൽ നിന്ന് ബന്ധനങ്ങളിൽ
രക്ഷകനാണ് യേശുവേ, നീ എന്റെ ദിവ്യ സമ്പത്താണ്. ആരാധിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു. ദിവ്യ സ്നേഹമേ, ആരാധന ആരാധന ആരാധന. അത്ഭുതങ്ങൾ ചെയ്യുന്നവനെ സ്തോത്രം, ആരാധിക്കുന്നു. വാഴ്ത്തുന്ന കർത്താവേ, വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഈ അത്ഭുതങ്ങളെ രാത്രിയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ ദൈവമക്കളോട് ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. വാഴ്ത്തുന്ന കർത്താവേ, എല്ലാ കുടുംബങ്ങളോട് ചേർന്ന് ആരാധിക്കുന്നു. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ മഹത്വം, ഗ്ലോറി. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം, കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. യേശു, അവൻ ആരിലും വലിയവൻ, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന എൻ്റെ ഏറ്റവും വലിയ സ്വർഗീയ നിധിയാണ് യേശു. ഐ ലവ് യു ജീസസ്. എല്ലാ സ്നേഹത്തിനും നന്ദി പറയുന്നു, എല്ലാ കരുതലിനും നന്ദി പറയുന്നു, വിട്ടുവെച്ച നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രി ഒരു അനുഗ്രഹത്തിൻ്റെ രാത്രിയാക്കി വീര്യപ്രവർത്തികൾ ചെയ്ത് ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ചതിന് ഓർത്ത് നന്ദി. ദിവ്യ വചനങ്ങളാൽ ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. സ്തോത്രം. ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി അങ്ങേക്ക് അടിയറ വെച്ച് സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, എല്ലാ കാര്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ്യ. Thank you.